ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശകാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് 12ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുന്നു. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാണ്? ഹരേ കൃഷ്ണ. ഇതാരാണ്? നമ്മുടെ കൃഷ്ണ ഭഗവാൻ. അതെ, ഇത് ഏത് വിഗ്രഹമാണിത്? ഓരോന്നിനും പേരുണ്ടല്ലോ. ഇത് നമ്മുടെ രാധാരമണാണ്. രാധാരമൺ, വൃന്ദാവനത്തിലെ രാധാരമൺ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോ ഇനി നമ്മുടെ ഈശോപനിഷത്തിലെ അവസാനത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. 15 തൊട്ട് 18 വരെയുള്ള മന്ത്രങ്ങൾ മരണസമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തിന്റെയും കരുണയുടെയും വെളിപ്പെടുത്തലിനുള്ള പ്രാർത്ഥനകളാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. 15 മുതൽ 18 വരെ ഉള്ളത് പ്രാർത്ഥനയാണ്. അപ്പോ നമ്മൾ ഈശോപനിഷത്ത് തുടങ്ങിയപ്പോ പറഞ്ഞു, ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. ഈ ഈശോപനിഷത്ത് സ്വയംഭുവ മനു യജ്ഞ അവതാരത്തിനോട് പ്രാർത്ഥിക്കുന്നതാണ് ഈശോപനിഷത്ത്. അപ്പൊ ആദ്യം അദ്ദേഹത്തിന്റെ പരമദിവ്യോത്തമ പുരുഷനാണ് ആണ് ഭഗവാൻ എന്നെല്ലാം പറഞ്ഞു. ഈ ഭൗതിക ലോകത്തെ കുറിച്ചെല്ലാം പറഞ്ഞു. വിദ്യ സമ്പൂതി അസമ്പൂതി, അതുപോലെ ആധ്യാത്മികമായ ലോകത്തെ കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. ഇനി അവസാനം ഈ യജ്ഞ അവതാരത്തിനോട് സ്വയംഭുവ മനുവിന്റെ പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന മരണസമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തിന്റെയും കരുണയുടെയും വെളിപ്പെടുത്തുക, ഭഗവാന്റെ രൂപം വെളിപ്പെടുത്താനും ഭഗവാന്റെ കാരുണ്യം വെളിപ്പെടുത്താനുമുള്ള പ്രാർത്ഥനകളാണ് 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങൾ. കൃഷ്ണന്റെ ഭൗതിക ശക്തികളുമായുള്ള ബന്ധത്തിൽ മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത 12 മുതൽ 14 വരെ വിവരിച്ചു. കൃഷ്ണന്റെ സാക്ഷാത്കാരം നേടുന്നതിന് ഭഗവാന്റെ ആത്മീയ ശക്തിയായ ബ്രഹ്മജ്യോതിയുമായുള്ള ബന്ധവും ഒരാൾ മനസ്സിലാക്കണം എന്ന് 15ാമത്തെ മന്ത്രം വിശദീകരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം 3 തരം സാക്ഷാത്കാരമുണ്ട്. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിതി. ഭഗവാൻ, അങ്ങനെ 3 തരം ദൈവ സാക്ഷാത്കാരത്തിന്റെ 3 ഘട്ടങ്ങളാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്താണ് എന്നും ഭഗവാനും ബ്രഹ്മജ്യോതിയും തമ്മിലുള്ള ബന്ധം അത് നമുക്ക് ഈ 15ാമത്തെ മന്ത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ തന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ മന്ത്രം 15ൽ പ്രാർത്ഥന തുടങ്ങുന്നു. അപ്പോ നമുക്കറിയാം ഈശോപനിഷത്ത് എന്ന് പറയുന്നത് മായാവാദ ഫിലോസഫി സ്വീകരിക്കുന്നവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഉപനിഷത്താണ്. അപ്പൊ ഈ പ്രാർത്ഥനയിൽ കൂടെ തന്നെ
ഈ 15ാമത്തെ മന്ത്രത്തിൽ കൂടെ ശ്രീല പ്രഭുപാദർ അവരെ ചലഞ്ച് ചെയ്യുകയാണ്. ഈ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നത് അങ്ങയുടെ രൂപം വെളിപ്പെടുത്തൂ എന്ന 15ാമത്തെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. ആ പ്രാർത്ഥന അപ്പോ അതായത് ഭഗവാൻ ഒരു രൂപം ഉണ്ടായതുകൊണ്ടല്ലേ ആ രൂപം വെളിപ്പെടുത്താനായിട്ട് ഈ പ്രാർത്ഥന സ്വയംഭുവ മനു യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നത്. 17ാമത്തെ മന്ത്രത്തില് മരണസമയത്ത് ഭഗവാനെ മനസ്സിലാക്കാൻ ഉള്ള പ്രാർത്ഥനയാണ് ഊന്നി പറയുന്നത്. കൃഷ്ണന്റെ കാരുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ സമാപന പ്രാർത്ഥനയാണ് 18ാമത്തെ മന്ത്രം. അപ്പൊ നമുക്ക് ഈ മന്ത്രം നോക്കാം. ഹിരൺമയേന പാത്രേണ സത്യസ്ഥാപിഹിതം മുഖം തത്വം പൂഷന്മപ്രാവൃണോ സത്യധർമ്മയ ദൃഷ്ടേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പുസം അപാവൃണോ സത്യധർമ്മയ ദൃഷ്ടേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷന്നപ്രാവണ്ണോ അപാവൃണോ സത്യധർമ്മയ ദൃഷ്ടേ. ഹിരൺമയേന പാത്രേണ. അപ്പൊ ഇവിടെ ഇതിന്റെ അർത്ഥം എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ അങ്ങയുടെ യഥാർത്ഥ മുഖം. ഇവിടെ അപാവ്രണു എന്ന് പറയുന്നത് ഇവിടെ പറയുന്നുണ്ട് സത്യസ്യാപിഹിതം മുഖം. ഭഗവാന്റെ മുഖം എന്താണ്? യഥാർത്ഥ മുഖം അങ്ങയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഹിരൺമയേന പാത്രേണ. ഹിരൺമയേന പാത്രേണ എന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭ, ഭയങ്കരമായിട്ടുള്ള പ്രകാശം. ആ പ്രകാശം കൊണ്ട് മൂടിയിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പ്രകാശം എന്താണ്? ഭഗവാന്റെ രൂപം ഈ ഒരു പ്രകാശം കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന ഈ പ്രഭയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഈ പ്രഭ? എന്തായിരിക്കും ഈ പ്രഭ? ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി. അതെ, ഹരിബോൽ. ഈ ബ്രഹ്മജ്യോതി. അപ്പൊ ഇവിടെ പറയുന്നത് ഈ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും, അതായത് ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ രൂപം എനിക്ക് കാണിച്ചു തരൂ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ആരാണ് ഇദ്ദേഹം? ഈ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാൽ മൂടപ്പെട്ടിരിക്കുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാൻ, ആ പരമസത്യം. ഇവിടെ പറയുന്ന അപിഹിതം. അപിഹിതം എന്ന് പറഞ്ഞാൽ മൂടി വെച്ചിരിക്കുന്നു എന്നാണ്. മുഖം. മുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ പറയുന്ന മുഖം തന്നെ. അപ്പൊ അദ്ദേഹത്തിന്റെ മുഖം ഈ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അത് മാറ്റി ഈ ഭക്തന് കാണിച്ചു തരൂ. ദൃഷ്ടയെ, എനിക്ക് ദൃശ്യനായാലും എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭക്തൻ. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഹിരൺമയ പാത്രം. ഹിരൺമയ പാത്രം എന്ന് പറയുന്ന ഈ ബ്രഹ്മജ്യോതിയാണ് ഹിരൺമയ പാത്രം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹിരൺമയ പാത്രം, ബ്രഹ്മജ്യോതി. ഈ ബ്രഹ്മജ്യോതി എങ്ങനെയാണ് ഭഗവാൻ ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നത്? നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ഇപ്പം സൂര്യപ്രകാശം, മേഘം ഉണ്ടാകുന്ന എവിടുന്നാണ്? കാർമേഘം ഉണ്ടാകുന്നത് അത് സൂര്യൻ ഉള്ളത് കൊണ്ടാണ് കാർമേഘം ഉണ്ടാകുന്നത്. അപ്പൊ ആ സൂര്യൻ, ആ കാർമേഘം ഉണ്ടാകുന്നത് സൂര്യൻ കടലിന് നീരാവിയായിട്ട് വന്ന് മേഘമായി മാറുന്നു. ഇതേ മേഘം എന്ത് ചെയ്യുന്നു? സൂര്യനെ മറയ്ക്കുന്നു. ഈ സൂര്യനെ മറച്ചു വെക്കുന്നു. ഒരു മനുഷ്യന് പോലും ഈ മേഘത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധിക്കില്ല. എന്നാൽ അത് ആർക്കേ സാധിക്കൂ? കാറ്റിന് സാധിക്കും. മേഘത്തിനെ നീക്കാനായിട്ട് കാറ്റിന് സാധിക്കും. ഈ കാറ്റിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? അത് ഭഗവാനാണ്. അപ്പോ
ഇവിടെ ഭഗവാന്റെ ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിച്ചാൽ മാത്രം ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യമില്ലാതെ നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടുകയില്ല. നമ്മൾ ആര് തന്നെ ആയാലും ഭഗവാന്റെ കാരുണ്യം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. മായാവാദികൾക്ക് ആ കണ്ണഞ്ചിപ്പിക്കാൻ പ്രഭ കൊണ്ട് അത് മാത്രമേ അവർക്ക് അറിയൂ. അതിനപ്പുറം അവർക്ക് അറിയൂ എന്നല്ല, ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവരത് അംഗീകരിക്കില്ല. കാരണം അവർക്ക് ഭഗവാന്റെ ആ ഒരു കാരുണ്യം കിട്ടിയില്ല അവരെ അംഗീകരിക്കാനുള്ള. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ രൂപത്തെയും ഭഗവാന്റെ ലീലകളുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കണ്ണഞ്ചിക്കുന്ന പ്രഭ എന്ന് പറയുന്ന ഏതാണ്? ഇവിടെ നമുക്ക് കാണാം ഗോലോക ചാട്ടില് ബ്രഹ്മജ്യോതി, അതിനപ്പുറമാണ് ഭഗവാൻ. ഇതിനെല്ലാം മുകളിൽ കൈലാസം കാണാം, അതിന് മുകളില് വൈകുണ്ഠം കാണാം, വൈകുണ്ഠത്തിന്റെ മുകളില് ഭഗവാൻ ഗോലോക വൃന്ദാവനം. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയെ നീക്കി കണ്ണഞ്ചിപ്പിക്കുന്ന ഈ പ്രഭ ആവരണം ചെയ്യുന്ന ആ പ്രകാശം, ആ പ്രഭ എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയാണ്. ഈ ബ്രഹ്മജ്യോതി നീക്കിയിട്ട് എനിക്ക് അങ്ങയുടെ രൂപം കാണിച്ചു തരൂ. ബ്രഹ്മജ്യോതിയാണ് ഈ മിന്നുന്ന പ്രതീതി എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സാധാരണ ജീവയെ ഒരിക്കലും പരമമായ സത്യമായി സർവശക്തനായി കണക്കാക്കരുത്. അപ്പൊ നമുക്കൊരിക്കലും സർവശക്തനാകാൻ സാധിക്കുകയില്ല. മായാവാദികൾ പറയുന്ന അങ്ങനാണല്ലോ, നമ്മളും ദൈവമായി മാറും, നമ്മളും സർവശക്തനായി മാറും എന്ന് ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് അവർക്ക്. നമ്മൾ പരമോന്നതനായി ഇരിക്കുന്നു എങ്കിൽ ഭഗവാന്റെ മുഖം കാണുന്നതിന് അവന്റെ ആ ആവരണം നീക്കം ചെയ്യാൻ അവനോട് പ്രാർത്ഥിക്കേണ്ടതില്ല. അപ്പൊ ഇത് തെളിവാണ്. ഈശോപനിഷത്തിലെ 15ാമത്തെ മന്ത്രം തന്നെ തെളിവാണ്. നമ്മൾ ഒരിക്കലും ഭഗവാനാവില്ല, ആ പരമസത്യം നമ്മളാവില്ല. അങ്ങനെ പരമസത്യമാണെങ്കിൽ എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം അങ്ങയുടെ ഈ ആവരണം മാറ്റി കാണിച്ചു തരൂ, അങ്ങയുടെ രൂപം കാണിച്ചു തരൂ എന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പരമോന്നതനായിരുന്നെങ്കിൽ ഭഗവാന്റെ മുഖം കാണുന്നതിന് അവന്റെ ആ മിന്നുന്ന ആവരണം നീക്കം ചെയ്യാൻ നമ്മൾ അവനോട് പ്രാർത്ഥിക്കേണ്ടതില്ല. ഭഗവാൻ പരമോന്നതനായതിന്റെ തെളിവാണ്. പ്രഭുപാദർ ഓരോ മന്ത്രത്തിൽ നിന്നും തെളിയിക്കുകയാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന്. ഇനി നമുക്ക് കാണാം ഇവിടെ 14ാമത്തെ അധ്യായത്തില് 27ാമത്തെ ശ്ലോകം. ഈ ശ്ലോകം ബ്രഹ്മണ്യേഹി പ്രതിഷ്ഠാ, ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഞാൻ അനശ്വരനായ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനമാണ്. ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം അത് അനശ്വരവും ശാശ്വതവും പരമമായ സന്തോഷത്തിന്റെ സ്ഥാനവുമാണ്. ആ ശ്ലോകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് ഈ ബ്രഹ്മജ്യോതി ആരിൽ നിന്നാണ് വരുന്നത്? അത് ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മജ്യോതി ഉണ്ടാകുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതി അല്ല പരമമായ സത്യം. ഈ ബ്രഹ്മജ്യോതിയും ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഭഗവാനെയാണ്. ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന പ്രഭയാണ് ഈ ബ്രഹ്മജ്യോതി. അപ്പൊ ആരാണ് ഈ ഭഗവാൻ? ഈ ഭഗവാൻ കയ്യിൽ ഓടക്കുഴലേന്തി നിൽക്കുന്ന ഈ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ് ഈ ബ്രഹ്മജ്യോതി. അപ്പൊ നമുക്ക് തോന്നും ഇതെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാത്തിന്റെയും നിയന്താവും ഉടമസ്ഥനും ഈ ഭഗവാനാണ്. ഇതിനകത്തൊരു വാക്കുണ്ട്, പുഷാൻ എന്ന് പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ കണ്ടോ? പൂഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാത്തിന്റെയും നിയന്ത്രിക്കുന്നതും എല്ലാത്തിനെയും നിലനിർത്തുന്നതും ഭഗവാനാണ്. എല്ലാത്തിനെയും നിലനിർത്തുന്നത്. അപ്പൊ ഈ നിലനിർത്തുന്ന ഭഗവാനാണ് എന്ന് ഈ ബ്രഹ്മജ്യോതി പോലും നിലനിൽക്കുന്നത് ഈ ഭഗവാൻ കാരണമാണ്. കൂടാതെ 15ാമത്തെ അധ്യായത്തില് 12 മുതൽ 14 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നുണ്ട് നമ്മുടെ ഈ പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. ഞാനാണ് ജലത്തിലെ ജലം എന്താണ് ഈ ജലത്തിൽ എന്തായിരുന്നു അത് ആ ശ്ലോകത്തിൽ പറയുന്നത്? ജലത്തിലുള്ള രുചിയല്ലേ? ജലത്തിന്റെ രസം ജലത്തിലെ രസം ഞാനാണ്. അതെ, ഹരേ കൃഷ്ണ. ജലത്തിലെ രസം ഞാനാണ്. സൂര്യചന്ദ്രന്മാർ എന്നിൽ നിന്നുണ്ടാകുന്നു, അതുപോലെ അഗ്നി എന്നിൽ നിന്നുണ്ടാകുന്നു. എല്ലാത്തിന്റെയും
സോഴ്സ് എന്ന് പറയുന്നത് അത് ഭഗവാനാണ്. എല്ലാ ജീവനുകൾക്കും കൊടുക്കുന്ന ശക്തി. പിന്നെ ജഠരാഗ്നി, നമ്മളുടെ ഉള്ളിലെ ജഠരാഗ്നി, അത് ഭഗവാനാണ്. ഈ ആഹാരത്തിനൊക്കെ ടേസ്റ്റ് വരാനുള്ള കാരണം ചന്ദ്രരശ്മികൾ ഏൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ചന്ദ്രന്റെ രശ്മികൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനൊന്നും ഒരു രുചി വരില്ലായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ 15-ാം അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ സർവസ്യ ചാഹം സന്നിവിഷ്ടോ, എല്ലാവരുടെയും ഉള്ളിലും പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നു. എല്ലാവർക്കും മത്ത സ്മൃതി ജ്ഞാനം, എല്ലാവരുടെയും ഓർമ്മ കിട്ടുന്നതും മറവിയും ജ്ഞാനം തരുന്നതും ഞാനാണ്. അപ്പൊ ഈ മറവിയും ഭഗവാനാണ് തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ മറവി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കഴിഞ്ഞ ജന്മമൊക്കെ ഓർത്താൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മൾക്ക് ഈ ജന്മത്തിൽ തന്നെ ഒരുപാട് വിഷമതകൾ പണ്ടുണ്ടായിട്ടുണ്ട്. അതൊക്കെ മറക്കാൻ പറ്റുന്ന ഒരു കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ ആ മറവി തരുന്നതും ഞാൻ തന്നെയാണ്. പക്ഷെ ആ മറവിയിൽ നമ്മൾ ഒരു കാര്യം കൂടെ മറന്നു, നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധവും നമ്മൾ മറന്നു. കാരണം നമ്മൾ ഭഗവാനുമായിട്ട് അകന്ന് എനിക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കണം എന്ന ചിന്ത വന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നത്. അപ്പൊ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നെന്ന് വരെ നമ്മൾ മറന്നുപോയി. ആ മറവിയും ഭഗവാൻ തരികയാണ്. പിന്നെന്താണ്, എല്ലാ വേദങ്ങളും ഭഗവാനെയാണ് മനസ്സിലാക്കേണ്ടത്. വേദേശ സർവേ രഹമേവ വേദ്യോ. എല്ലാ വേദങ്ങൾ എത്ര വേദങ്ങൾ പഠിച്ചാലും അവസാനം അത് ഭഗവാനെ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വേദങ്ങളൊക്കെ വെറുതെയാണ്. ഈ ആധ്യാത്മിക ജ്ഞാനം തരുന്നത്, നമ്മുടെ ഈ ആത്മാവിനുള്ള ജ്ഞാനം തരുന്നത് അത് ഭഗവാനാണ്. ആ ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കൂ. ഇതെല്ലാം ഭഗവാൻ നമുക്ക് തരികയാണ്. എങ്ങനെ ഈ ഭഗവാന്റെ ഈ ലീലകളും ഭഗവാന്റെ ഈ നിയന്ത്രാവാണ് എന്നെല്ലാം മനസ്സിലാക്കാൻ നമ്മുടെ ഈ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ രൂപം കൂടെ എനിക്ക് കാണിച്ചു തരൂ, അങ്ങയുടെ ഈ പ്രഭ മാറ്റിയിട്ട് രൂപം കാണിച്ചു തരൂ. അപ്പൊ ആ പ്രഭ എന്ന് പറയുന്ന എവിടുന്ന് വരുന്നതാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതിന് തെളിവാണ് 14-ാമത്തെ അധ്യായത്തിലെ 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഞാനാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ ബ്രഹ്മജ്യോതിയുടെ അടിസ്ഥാനം ഞാനാണ്. അത് അനശ്വരമാണ്, അതൊരിക്കലും നാശമില്ലാത്തതാണ്, ശാശ്വതമാണ്. അതാണ് പരമമായ സന്തോഷത്തിന്റെ ഒരു സ്ഥാനവും അവിടെ അതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ 7-ാമത്തെ അധ്യായത്തില് 7-ാമത്തെ ശ്ലോകത്തിൽ എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല എന്ന് പറയുന്നു. എങ്ങനെയാണോ ഒരു നൂലിൽ മുത്തുകൾ ഉള്ള പോലെ എല്ലാം എന്നിൽ ആശ്രയിക്കുന്നു. മത്ത പരതരം ഞാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോക്തം സൂത്രേ മണിഗണ ഇവ. അപ്പൊ എല്ലാം എന്നെ കഴിഞ്ഞ് വേറൊരു സത്യമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെ 42-ാമത്തെ ശ്ലോകത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 42. എന്നാൽ അർജുന, ഈ വിശദമായ അറിവ് എന്തിനാ ഇത്രയും വിശദമായിട്ട് നീ അറിയേണ്ട? ഈ ജ്ഞാനത്തിന്റെ ആവശ്യം എന്താണ്? എല്ലാം എന്റെ ഒരൊറ്റ ശകലം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നതും പിന്തുണയ്ക്കുന്നത്. എല്ലാ പിന്തുണയും ഭഗവാൻ കൊടുക്കുന്നതും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് തന്നെ ഭഗവാന്റെ ഒറ്റ ശകലം കൊണ്ടാണ്. അപ്പൊ എത്ര നിസ്സാരമായിട്ടുള്ളതാണ് ഈ പ്രപഞ്ചങ്ങളെല്ലാം ഭഗവാനെ സംബന്ധിച്ച്. അത്രയും ഉയർന്ന ഭഗവാൻ, ആ ഭഗവാനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബ്രഹ്മജ്യോതിക്ക് അപ്പുറമുള്ള, ആ ബ്രഹ്മജ്യോതിയുടെ ഉടമസ്ഥനായിട്ടുള്ള ആ ഭഗവാനെ മനസ്സിലാക്കണം. പിന്നെ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ബ്രഹ്മജ്യോതി ബ്രഹ്മമാണെന്ന് സ്ഥിരീകരിക്കുന്ന മറ്റൊരു തെളിവാണ് ബ്രഹ്മസംഹിതയിലെ 40-ാമത്തെ ശ്ലോകം. യസ്യ പ്രഭാവതോ ജഗതണ്ഡ കോടി ശശേഷവസുവാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിശ്ചലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമാം ഭജാമി. ഉപനിഷത്തുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള അദൃശ്യമായ ബ്രഹ്മത്തിന്റെ ഉറവിടമായ പ്രപഞ്ച ഭഗവാനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. തത് ബ്രഹ്മ നിശ്ചലം അനന്ത അശേഷഭൂതം. ബ്രഹ്മത്തിന്റെ ഉറവിടമായ ഭഗവാൻ പ്രപഞ്ചത്തിന്റെ മഹത്വങ്ങളുടെ അനന്തതയിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന അവിഭാജ്യവും അനന്തവും പരിധിയില്ലാത്തതുമായ സത്യമായി കാണപ്പെടുന്നു.
അപ്പൊ നമുക്ക് 14-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകം ബ്രഹ്മസംഹിതയിലുണ്ട്. അതുപോലെ ബ്രഹ്മസംഹിതയല്ല, ഭാഗവത്ഗീതയിലുണ്ട്. കൂടാതെ ബ്രഹ്മസംഹിതയിലെ 40-ാമത്തെ ശ്ലോകം. ഇവിടെ എല്ലാം പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഈ ബ്രഹ്മത്തിന്റെ ഉറവിടം അത് ഭഗവാനാണ്. ഇനി ഇതില് ഭഗവാന്റെ 5 രസങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ ഈ 5 രസങ്ങൾ എന്തിനാണ് ഈ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഈ ബ്രഹ്മൻ സാക്ഷാത്കാരത്തിനെ ഇഷ്ടപ്പെടുന്നില്ല? എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്? ഭക്തന്മാർക്ക് ആ മുക്തിയെ എന്താ വിളിക്കുന്നതെന്നറിയോ? ബ്രഹ്മത്തിൽ ലയിക്കുന്ന മുക്തിയെ എന്ത് വിളിക്കും? നമ്മൾ 5 തരം മുക്തിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഭക്തി രസാമൃത സിദ്ധു ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കറിയാം എന്താണ് ഈ മുക്തിയെ എന്താ വിളിക്കുക? ബ്രഹ്മത്തിൽ ലയിക്കുന്നതിന് സായുജ്യ മുക്തി. ഈ സായുജ്യ മുക്തി പക്ഷെ ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഭഗവാനെ സേവനം ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരു സേവനവും ഇല്ല. ഇപ്പൊ അവര് ഈ ഇമ്പേഴ്സണലിസ്റ്റ് മായാവാദികളൊക്കെ പറയുന്നത് ഓം ശാന്തി ശാന്തി, നമുക്ക് ശാന്തി സമാധാനം കിട്ടും, എപ്പോഴും ശാന്തമായിരിക്കാം. ഇപ്പൊ ഒരു സിമ്പിൾ എക്സാമ്പിൾ, നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും ഇല്ല. അപ്പൊ ആരും ഇല്ല, ഒരു ശല്യം ഇല്ല, ശാന്തമായി ഇരിക്കാം. അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഒരു സെക്കൻഡ്, ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അതാണ് ആത്മാവിന്റെ സ്വഭാവം, അങ്ങനെയാണ്. ചുമ്മാ ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോ ഭക്തന്മാർക്ക് ഭഗവാന് സേവനം ചെയ്യാൻ സാധിക്കില്ല ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു സേവനവും ഇല്ല. നമ്മളും ദൈവമാണ് എന്ന ചിന്തയിൽ അവിടെ ഇങ്ങനെ ആ ജ്യോതിയായിട്ട് നമ്മൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. പിന്നെ ഭഗവാന്റെ ആ മനോഹര രൂപം കാണാൻ സാധിക്കില്ല ബ്രഹ്മജ്യോതിയില്. ആ ഭഗവത് രൂപങ്ങളെ മനസ്സിലാക്കാനും ആ ഭഗവാന്റെ രൂപത്തിന് ആകർഷണം ഒന്നും കിട്ടില്ല. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ അത്ര സൗന്ദര്യമാണ് ഭഗവാന്റെ രൂപത്തിന്. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിന് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ഹസ്തിനാപുരത്തിൽ കുറച്ചു നാളൊക്കെ നിന്നിട്ട് തിരിച്ച് ദ്വാരകയിലെത്തും. ദ്വാരകയിൽ 11-ാമത്തെ വയസ്സ് തൊട്ട് 89-ാമത്തെ വയസ്സ് വരെ ഭഗവാൻ അവിടെ ദ്വാരകയിൽ തന്നെ ആയിരുന്നു. ദ്വാരകയിൽ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ആ ദ്വാരകവാസികൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ 89-ാമത്തെ വയസ്സായിരുന്നപ്പോഴാണ് ഈ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. അപ്പൊ യുദ്ധം കഴിഞ്ഞ് ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ട് ഭഗവാൻ തിരിച്ചു വരികയാണ്. അപ്പൊ ഒരു 90-91 വയസ്സാണ് ഭഗവാന്. ആ സമയത്ത് തിരിച്ചു വരുമ്പോ ദ്വാരകാവാസികൾ കാത്തു നിൽക്കുകയാണ്. അവർക്ക് കണ്ടാലും മതിയാവുന്നില്ല ഭഗവാന്റെ രൂപം. ഓരോ ദിവസവും ഭഗവാനെ പുതിയതായിട്ട് കാണുന്ന പോലെ അത്ര സൗന്ദര്യമാണ് ഭഗവാൻ. ഈ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ ബ്രഹ്മ സാക്ഷാത്കാരം ലഭിക്കുന്നവർക്ക് കിട്ടില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തോ ഏത് സൗന്ദര്യമാണെങ്കിലും കുറെ നാൾ കണ്ട് നമുക്കങ്ങ് മടുക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഫോൺ വാങ്ങിച്ച്, ആദ്യം ഫോൺ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഫോൺ ഭയങ്കര സൂക്ഷിച്ച് അതിന്റെ കവർ പോലും മാറ്റാതെ തറയിലൊന്നും വീഴാതെ സൂക്ഷിച്ചു വെക്കും. കുറച്ചു നാൾ കഴിയുമ്പോഴോ അതിനോട് ഒരു മടുപ്പ് തോന്നും. നമ്മളത് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇട്ടിരിക്കുന്നത്. അതാണ് ഭൗതികമായിട്ടുള്ള സൗന്ദര്യത്തിന്റെ പ്രശ്നം. ഭഗവാന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതെന്നും പുതിയതാണ്, അതിന് ഒരിക്കലും മടുക്കുകയില്ല. പിന്നെ ആ ഭഗവാനുമായിട്ടുള്ള രസം, ആ സൗന്ദര്യം, ഭഗവാനുമായിട്ടുള്ള രസം, 5 തരത്തിലുള്ള രസം, ആ ലീലകൾ, ഭഗവാന്റെ ലീലകൾ ആസ്വദിക്കാനും ഈ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിന് സാധിക്കില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ശാന്തരസത്തിലുണ്ട്, ശാന്തരസം. ഈ 5 രസവും ബ്രഹ്മജ്യോതിയിൽ ലയിച്ചാൽ ആർക്കും അത് ആസ്വദിക്കാൻ സാധിക്കില്ല. നിഷ്പക്ഷത, കൃഷ്ണന്റെ കഴുത്തിൽ പൂക്കൾ, പുല്ലാങ്കുഴൽ, പശുക്കൾ, ഇവയെല്ലാം ശാന്തരസത്തിൽ വരുന്നു. ദാസ്യരഥ, പത്രക, രക്തക തുടങ്ങിയവർ സേവകന്മാരായിട്ട് ദാസ്യഭാവത്തിൽ സേവനം ചെയ്യുന്നു.
പിന്നെ സഖ്യരസയില് ബലദേവൻ, ശ്രീദാമ, സുദാമ തുടങ്ങിയവർ സൗഹൃദഭാവത്തിൽ സേവനം ചെയ്യുന്നു. വാത്സല്യ രസത്തിൽ നന്ദമഹാരാജാവ്, യശോദ പോലെയുള്ള രക്ഷകർതൃത്വം, പിന്നെ മാധുര്യ രസത്തിൽ രാധാറാണി, ഗോപികൾ തുടങ്ങിയവർ മാധുര്യ രസത്തിൽ സേവനം ചെയ്യുന്നു. ഈ സേവനങ്ങളൊന്നും ബ്രഹ്മൻ സാക്ഷാത്കാരത്തിൽ ലഭിക്കുകയില്ല. അപ്പോ ഒരു സാധാരണ ഒരു വ്യക്തി തോന്നും, ഇങ്ങനെ ഭഗവാൻ ഓടക്കുഴലുമായിട്ടിരുന്ന് കുറെ ഗോപകുമാരന്മാരുമായിട്ട് കളിച്ച് ചിരിച്ച് നടക്കുന്നു, പശുക്കളുമായിട്ട് നിൽക്കുന്നു. അദ്ദേഹം എങ്ങനെയാണ് പരമദിവ്യോത്തമ പുരുഷനാകുന്നത്? ഒരു കൊച്ചുകുട്ടിയല്ലേ, എങ്ങനെയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്? അതേ ഭഗവാൻ തന്നെയാണ് പുരുഷാവതാരങ്ങളായിട്ട് വരുന്നത്. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു ആയിട്ടെല്ലാം എക്സ്പാൻഡ് ചെയ്യുന്നത്, വിസ്തരിക്കുന്നത്. ഈ പറയുന്ന പുല്ലാങ്കുഴലും എന്തി ഗോപന്മാരുമായിട്ട് കളിച്ച് അമ്മയുടെ വടി പേടിച്ച് ഓടുന്ന ആ പശുക്കളുടെ കൂടെ നിൽക്കുന്ന അതേ ഭഗവാനാണ്. അതാണ് പരമദിവ്യോത്തമ പുരുഷൻ. സാധാരണ വ്യക്തികൾക്ക് ഇതെങ്ങനെ ഭഗവാനാകും? ബ്രഹ്മാവിന് പോലും ആ സംശയം തോന്നി. പക്ഷെ അതേ ഭഗവാൻ തന്നെയാണ് ഈ എല്ലാ രസത്തിലും എല്ലാവർക്കും ആ ആനന്ദം നൽകുന്നത്. ആനന്ദം ലഭിക്കുന്നത് ഈ ഓരോ രസത്തിലും ആനന്ദമാണ്. ഇപ്പൊ ദാസ്യരസത്തിൽ വരികയാണെങ്കിൽ ദാസ്യരസത്തിലുള്ളവർക്ക് ശാന്തരസവും ഉണ്ട്, സഖ്യരസത്തിലുള്ളവർക്ക് ശാന്തരസവും ദാസ്യരസവും ഉണ്ട്, വാത്സല്യ രസത്തിൽ ഇതെല്ലാം കൂടെ ചേർന്നാണ്. അപ്പൊ ഏറ്റവും പരമമായ രസം എന്ന് പറയുന്നത് മാധുര്യ രസമാണ്. അപ്പൊ ഈ രസം എല്ലാം അനുഭവിക്കണമെങ്കിൽ ഈ ബ്രഹ്മജ്യോതിയിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, ആ ബ്രഹ്മജ്യോതിയുടെ ആവരണം മാറ്റി അങ്ങയുടെ രൂപം കാണിച്ചു തരൂ എന്ന് പ്രാർത്ഥിക്കുന്നു. അവ്യക്തി തത്വവാദികൾ ആശയക്കുഴപ്പത്തിലാണ്. ബ്രഹ്മജ്യോതിയുടെ തിളക്കമാർന്ന പ്രഭാവത്താൽ ഒരാൾക്ക് സമ്പൂർണ്ണ സത്യം പൂർണ്ണമായി കാണണമെങ്കിൽ ഒരാൾക്ക് 24 ഭൗതിക ഘടകങ്ങൾ അത്യുജ്വലമായ പ്രഭാവവും കടക്കേണ്ടതാണ്. അപ്പൊ ഈ ബ്രഹ്മജ്യോതി എത്തണമെങ്കിൽ തന്നെ നമുക്ക് 24 മൂലകങ്ങളും കടന്ന് ആ പ്രഭയിൽ എത്തേണ്ടതാണ്. ബ്രഹ്മജ്യോതിയെ ഭഗവത്ഗീത 14:27 വിവരിക്കുന്നു. എന്താണ് അത്? അതിന്റെ ഉറവിടം ഭഗവാനാണ്. കൂടാതെ ബ്രഹ്മസംഹിതയിൽ വിവരിക്കുന്നു, ഈ ബ്രഹ്മജ്യോതിയുടെ ഉറവിടം ഭഗവാനാണ്. കൂടാതെ മറ്റൊരു തെളിവ് ഇവിടെ തെളിവ് സഹിതം പ്രഭുപാദ പറഞ്ഞു തരികയാണ്. ബ്രഹ്മജ്യോതിയുടെ ഉറവിടം ഞാനാണ്, ഭഗവാനാണെന്നുള്ളതിന് തെളിവാണ് ഈ പറയുന്നത് 14-ാമത്തെ അധ്യായത്തിലെ 27-ാമത്തെ ശ്ലോകം. പിന്നെ ബ്രഹ്മസംഹിതയില് 5.40 മുണ്ടക ഉപനിഷത്തിലും പറയുന്നുണ്ട്. 10 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഈ ബ്രഹ്മജ്യോതി എല്ലാം ഉണ്ടാകുന്നത്, അത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതി ഉണ്ടാകുന്നത്. ഈ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മജ്യോതിയുടെ ഉറവിടം. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാത്തിന്റെ ഉടമസ്ഥനുമായിട്ടുള്ളത് ഈ ഭഗവാനാണ്. ഇതാണ് ഇന്നത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഹിരൺമയേന പാത്രേന എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭ, ആ പ്രഭാമറയത്തെ മാറ്റിയാലും. ഹരേ കൃഷ്ണ. ഇത് പുസ്തകം ഉള്ളവരൊന്ന് നോക്കാമോ? എന്താണ് ഹിരൺമയേന പാത്രേന അർത്ഥം കൊടുത്തിരിക്കുന്നത്? ഈശോപനിഷത്ത് പുസ്തകം ഉള്ളവര് ഒന്ന് നോക്കി പറയാം. സ്വർണപ്രഭയാൽ എന്നല്ലേ? സ്വർണപ്രഭ. ആ ഓക്കെ. മിന്നുന്ന സ്വർണപ്രഭ. ഇതിനകത്ത് ഗോൾഡൻ എഫൽജൻസ് എന്ന് പറയുന്നത് സ്വർണപ്രഭയാൽ കൊടുത്തിട്ടുള്ളൂ മാതാജി. പാത്രേണ അതിതീർത്ഥമായ ആവരണത്താൽ. ആവരണം. സ്വർണപ്രഭയുടെ അതിതീർത്ഥമായ ആവരണമാണ് ഹിരൺമയേന പാത്ര എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ 1000 സൂര്യന്മാരുടെ അത്രയും പ്രകാശമാണ് ബ്രഹ്മജ്യോതിക്കുള്ളത്. ആ പ്രകാശത്തെ മാറ്റാനായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ കഴിഞ്ഞ ക്ലാസ്സില് ബ്രഹ്മാവിന്റെ ലൈഫ് സ്പാനെ കുറിച്ച് ആരോ സംശയം ചോദിച്ചിരുന്നു. അതും കൂടെ ഇതിൽ പറയാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയാന്ന് പറഞ്ഞില്ല. ബ്രഹ്മാവിന്റെ ആയുസ്. ഹരേ കൃഷ്ണ. ഇതാണ് ബ്രഹ്മാവിന്റെ ആയുസ്
എന്ന് പറയുന്നത് നമുക്കറിയാം 4 യുഗങ്ങളുണ്ട്. സത്യയുഗ, ത്രേതായുഗ, ദ്വാപരയുഗ, കലിയുഗ. കലിയുഗ എന്ന് പറയുന്നത് 4,32,000 വർഷമാണ് കലിയുഗം. ഈ 4,32,000 എന്ന് പറഞ്ഞാൽ കലിയുഗവും കൂടാതെ ഈ ഓരോ യുഗം കഴിയുമ്പം കുറച്ച് സമയത്ത് സന്ധ്യയുണ്ട്. സന്ധ്യ എന്ന് പറഞ്ഞ ഒരു ചെറിയ പ്രളയം വരുന്ന സമയമാണ്. അതുകൂടെ കൂട്ടിയാണ് 4,32,000 വർഷം. അതിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം. ഇതിന്റെ 3 വട്ടമാണ് ത്രേതായുഗം. ഇതിന്റെ 4 വട്ടമാണ് ഈ കലിയുഗ. × 2 ആണ് ദ്വാപരയുഗം. × 3 ചെയ്യുമ്പോൾ ത്രേതായുഗം. × 4 ചെയ്യുമ്പോൾ സത്യയുഗം. അപ്പൊ ഇതാണ് ഈ 4 യുഗങ്ങൾ ചേരുന്നതാണ് ദിവ്യയുഗം അല്ലെങ്കിൽ മഹായുഗം എന്ന് പറയുന്നത്. അപ്പൊ ദിവ്യയുഗം എത്ര വർഷമായി? 4.32 മില്യൺ ഇയേഴ്സ് ആണ് 4 യുഗം. ഇനി ഈ 4 യുഗങ്ങൾ ഈ ദിവ്യയുഗം 71 വട്ടം ദിവ്യയുഗം വരിക. അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ സൈക്കിള് പോലെ 71 വട്ടം ആകുമ്പോ ഒരു മന്വന്തരയായി. ഒരു മനുവിന്റെ ആയുസാണ് മന്വന്തരം. അത് 306.72 മില്യൺ ഇയേഴ്സ് ആണ് മന്വന്തര എന്ന് പറയുന്നത്. ഇനി ഈ മന്വന്തര 14 മന്വന്തരം ആകുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ഒരു പകൽ, ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു പകലാണ്. 24 മണിക്കൂറല്ല, 12 മണിക്കൂറാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ രാത്രിയുണ്ട്. ബ്രഹ്മാവിന്റെ രാത്രി 12 മണിക്കൂർ. അങ്ങനെയാണ് 24 മണിക്കൂർ ആവുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ ദിവ്യയുഗ 1000 വട്ടം ആകുക, അല്ലെങ്കിൽ 14 മന്വന്തര വരുമ്പോ, 14 മന്വന്തര കൂടാതെ സന്ധ്യയും കൂടെ ചേരും. 14 മന്വന്തര. ഓരോ മനുവിന്റെ കാലയളവ് കഴിയുമ്പോഴും ഒരു വലിയ പ്രളയം വരുന്നുണ്ട്. അതാണ് ഈ സന്ധ്യാസമയം. ആ സമയം കൂടെ ചേർത്താണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 1000 ദിവ്യയുഗം, അല്ലെങ്കിൽ 14 മന്വന്തരയും 15 സന്ധ്യയും. അതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അതിനെ വിളിക്കുന്നതാണ് കൽപ്പ. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് കൽപ്പ. അത് എത്ര ആണ് സമയം എന്ന് നോക്കിക്കോ. 4.32 ബില്യൺ ഇയേഴ്സ് ആണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ഈ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ കൃഷ്ണനായിട്ട് അവതരിക്കുകയുള്ളൂ. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക. ബ്രഹ്മാവിന്റെ ഒരു ദിവസം 4.32 ബില്യൺ ഇയേഴ്സ് ആണ്. ആ സമയത്താണ്, ആ വർഷത്തിൽ, ഇത്രയും വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഭഗവാൻ അവതരിക്കുന്നുള്ളൂ. അതായത് 1000 വട്ടം ഈ യുഗങ്ങൾ സൈക്കിൾ ചെയ്യുന്നതിൽ ഒരു വട്ടം മാത്രം. അപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ജസ്റ്റ് 5000 വർഷം മുമ്പാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചിട്ട് പോയത്. നമ്മൾ ആ ഒരു ദിവ്യയുഗത്തിലാണ് നിൽക്കുന്നത്. ഈ ഭഗവാൻ അവതരിച്ച ദിവ്യയുഗത്തില്. ഇപ്പൊ നമ്മുടെ ബ്രഹ്മാവ് 51 വയസ്സും ഒരു ദിവസവും ആയിട്ടുണ്ട് നമ്മുടെ ബ്രഹ്മാവിന്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറയുന്നത്. അപ്പൊ മൊത്തവും ബ്രഹ്മാവിന്റെ പ്രായം എത്രയാണ്? ഇതിപ്പോ ഒരു ദിവസത്തെ കുറിച്ചാണ് പറഞ്ഞത്. ബ്രഹ്മാവിന് മൊത്തം 100 ദിവസം, ബ്രഹ്മാവിന്റെ 100 ദിവസമാണ് ഉള്ളത്. ബ്രഹ്മാവിന്റെ 100 ദിവസം എന്ന് പറയുമ്പോ 100 ദിവസമല്ല, 100 വർഷം. ബ്രഹ്മാവിന് 100 വർഷമാണ് ആയുസ്. അതിൽ ഒരു വർഷം എന്ന് പറഞ്ഞാൽ 360 ദിവസമാണ് ഒരു വർഷം. നമുക്ക് 365 ദിവസം പറയും. അതുപോലെ ബ്രഹ്മാവിന് ഒരു വർഷം എന്ന് പറഞ്ഞാൽ 360 ദിവസമാണ്. അപ്പൊ 360 × 100, അത്രയും കൽപ്പങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ്. 360 ദിവസമാണ്. അങ്ങനെ എത്ര വർഷം? ഒരു വർഷം എന്ന് പറഞ്ഞാൽ 360, അങ്ങനെ 100 വർഷം. അപ്പൊ 360 × 100, 36,000 കൽപ്പങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിന്റെ ആയുസ്, മൊത്തത്തിലുള്ള ആയുസ്. അത് നമ്മളുടെ വർഷമായിട്ട് കണക്ക് കൂട്ടുമ്പോ 311 ട്രില്യൺ 40 ബില്യൺ ഇയേഴ്സ് ആണ്. 311 ട്രില്യൺ ഇയേഴ്സ്.
311.04 ട്രില്യൺ ഇയേഴ്സ് ആണ് ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളങ്ങ് ഒന്നുമല്ല. ബ്രഹ്മാവ് എത്രയോ ബ്രഹ്മാവിന്റെ ഒരു മില്ലി സെക്കൻഡ് പോലും നമ്മൾ ജീവിച്ചിരിക്കുന്നില്ല. അതാണ് ബ്രഹ്മാവ്. അപ്പൊ ആ ബ്രഹ്മാവ് അങ്ങനെയാണെങ്കിൽ ഭഗവാനെ നമുക്ക് അചിന്തനീയമാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടൂ. ഭക്തന്മാരുടെ അടുത്ത് മാത്രമേ ഭഗവാൻ ആ കാരുണ്യം ചൊരിയാറുള്ളൂ. അപ്പൊ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്ത് നാമം ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് എന്തെങ്കിലും സംശയം ഉണ്ടോ മാതാജി? കഴിഞ്ഞ ദിവസം ആരായിരുന്നു ചോദിച്ചത്? വിജയകുമാരി അമ്മ മാതാജി. വിജയകുമാരി മാതാജിയെ ചോദിച്ചത്. മാതാജി ഇന്ന് വന്നിട്ടില്ലല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ മാതാജി ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണാൻ പറയാം. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. വേറെ സംശയമൊന്നും ഇല്ലെങ്കിൽ ഇത് ചെറിയ ഒരു ചാപ്റ്റർ മന്ത്രമാണ്. ഈ മന്ത്രത്തില് പ്രാർത്ഥനയാണ്. ആവരണം മാറ്റി ഭഗവാന്റെ രൂപം തെളിയിച്ച് കാണിച്ചു തരൂ എന്ന പ്രാർത്ഥനയാണ്. അപ്പൊ അതിന് തെളിവുകൾ സഹിതം നമ്മുടെ പ്രഭുപാദർ ഓരോ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. വളരെ ഒരു സംശയം ഉണ്ടായിരുന്നു. പറഞ്ഞോളൂ പ്രഭു. ബ്രഹ്മാവിന്റെ പകലാണല്ലോ ഭഗവാനാവുന്നത്. അതെ. അപ്പോ ഈ ശ്രീരാമൻ, നരസിംഹം, വാമൻ അതൊക്കെ എങ്ങനെയാണ്? അത് എല്ലാ യുഗത്തിലും വരും പ്രഭു. എല്ലാ യുഗങ്ങളിലും. എല്ലാ യുഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സത്യയുഗത്തിലാണ് നരസിംഹദേവൻ അവതരിക്കുന്നത്. ത്രേതായുഗത്തില് രാമചന്ദ്രൻ. പിന്നെ ശ്രീരാമൻ ത്രേതായുഗത്തില്. പിന്നെ കൃഷ്ണൻ ദ്വാപരയുഗത്തില് വരുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് അതേപോലെ അവതരിക്കുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലാണ്. ബാക്കിയുള്ള അവതാരങ്ങളായിട്ട് കൃഷ്ണൻ വരുമ്പോ നാരായണന്റെ അവതാരം, അതായത് കൂടുതലും അതെ നാരായണ രൂപത്തിലുള്ള രൂപം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ ലീലകൾ ഈ മഹാഭാരതമൊക്കെ ഉണ്ടാവും. പക്ഷേ ഭഗവാന്റെ ഈ രാസലീല, വൃന്ദാവന ലീലകളൊന്നും കാണില്ല. അതൊക്കെ ഈ ഭഗവാൻ സ്വയം, അതായത് ഈ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ മാത്രമേ ഈ ലീലകളെല്ലാം, വൃന്ദാവന ലീലകളും രാസലീലയെല്ലാം അവതരിപ്പിക്കുന്ന ആ ഒറ്റ ഒരു ദിവസത്തിൽ ഒരിക്കൽ മാത്രമാണ്. ആ ദ്വാപരയുഗത്തിൽ മാത്രമാണ്. ക്ലിയർ ആണോ പ്രഭു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം വേറെ സംശയം ഇല്ലെങ്കിൽ നമുക്കിവിടെ ക്ലാസ് ചുരുക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ കി ജയ്. ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടെ, നമ്മുടെ ചൈതന്യ മഹാപ്രഭു വരുന്നതും ഭഗവാൻ അവതരിക്കുമ്പോഴാണ് കേട്ടോ. അല്ലാത്തപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരവും വരുന്നില്ല എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണൻ അവതാരിയ ആ സമയത്താണ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് അടുത്ത പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.